നമസ്കാരം. ഓട്ടപ്രദർശനത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2014 മുതൽ 2022 വരെ, അതായത് 8 വർഷം കഴിഞ്ഞിരിക്കുന്നു, 9-ാമത്തെ വർഷത്തിലേക്ക് കടന്നിരിക്കുന്നു നരേന്ദ്രമോദി സർക്കാർ 2 തവണയായിട്ട്. നമ്മളൊരു സിനിമയിലൊരു പ്രശസ്തമായിട്ടുള്ള ഒരു ഡയലോഗ് കേട്ടിട്ടുണ്ട്. അത് കാശ്മീരി ഫയൽസ് എന്ന സിനിമയിലാണ്. ആര് ഭരിച്ചാലും സിസ്റ്റം നിയന്ത്രിക്കുന്നത് ഞങ്ങളാണ്, ഞങ്ങളാണ് ഇവിടെ എന്ത് ചെയ്യണം തീരുമാനിക്കുന്നത്. അതൊരു സിസ്റ്റമാണ്, എക്കോ സിസ്റ്റമാണ്. അതിൽ ഇടതുപക്ഷ ലിബറലുകൾ എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന കുറച്ച് നിക്ഷിപ്ത താല്പര്യക്കാരാണ്. അവരായിരുന്നു കാലാകാലങ്ങളിൽ ഇന്ദ്രപ്രസ്ഥത്തിൽ ആര് ഭരിച്ചാലും കാര്യങ്ങളൊക്കെ ഏത് വഴിക്ക് പോകണം എന്ന് തീരുമാനിച്ചു കൊണ്ടിരുന്നത്. 2014 ശേഷം BJP അധികാരത്തിൽ വന്നു. ഈ സിസ്റ്റം പൊളിക്കാൻ ചെയ്യാവുന്നതിൻ്റെ പരമാവധി ചെയ്തിട്ടുണ്ട്. ഏറെക്കുറെ ഈ സിസ്റ്റം പൊളിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും ഈ അടുത്ത സമയത്ത് വന്ന ചില വിചിത്രമായിട്ടുള്ള കോടതി വിധികൾ ഒന്ന് പരിശോധിക്കുക. ഞാൻ ഏതെങ്കിലും ഒരു കോടതിയെ വിമർശിക്കാനല്ല പറയുന്നത്. ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം 100 കണക്കിന് കോടതികളുണ്ട്. അതിൻ്റെയൊക്കെ ഏറ്റവും മുകളിലായിട്ട് സുപ്രീം കോടതി. അപ്പം ചെറിയ ചെറിയ നിരവധി കോടതികളുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു ജഡ്ജി പറയുന്നത് മാത്രം നമ്മൾ വലിപ്പത്തിൽ, അല്ലെങ്കിൽ അതുമാത്രം പ്രൊജക്റ്റ് ചെയ്തിട്ട് കോടതിക്കെതിരായിട്ട് പറയാനോ, അല്ലെങ്കിൽ ഇന്ത്യൻ നിയമത്തിനെതിരായിട്ടോ പറയുന്നത് ശരിയല്ല. അപ്പോൾ അതിന് മുകളിൽ മേൽക്കോടതികളിൽ പോകുമ്പോൾ ആ കീഴ്ക്കോടതിയിലെ ജഡ്ജി എടുത്ത തീരുമാനങ്ങൾ പലപ്പോഴും തിരുത്തപ്പെടാറുണ്ട്. ഇവിടെ 3 വ്യത്യസ്തമായിട്ടുള്ള വിധികൾ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ കേട്ടത്. ഒന്ന്, ഒരു കവി, പീഡന കേസിൽപ്പെട്ട ഒരു കവി 2 വർഷം മുമ്പ് തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു ഒരു യുവതി കൊണ്ട് കേസ് കൊടുക്കുന്നു. ഈ കവി ഒളിവിൽ പോകുന്നു. ഒടുവിൽ ആ കവിയുടെ വക്കീൽ കോടതിയിൽ വാദിക്കുന്നു. അവർക്ക് ജാമ്യം കിട്ടുന്നു. ആ സമയത്ത് അവർ ജയിക്കുന്നു. അപ്പോൾ കോടതി പരാമർശിച്ചത്, അതായത് ആ ജഡ്ജി പരാമർശിച്ചത്, ഈ യുവതി പ്രകോപനപരമായിട്ടുള്ള വസ്ത്രമാണ് ധരിച്ചിരുന്നത്, അതുകൊണ്ടാണ് ഈ കവി പീഡിപ്പിക്കാൻ ശ്രമിച്ചത് അത്രേ, അതുകൊണ്ട് ജാമ്യം കൊടുക്കുന്നു. അതൊരു വിധി. മറ്റൊരു വിധി വന്നത് കേരളത്തിന് പുറത്തുള്ള ഒരു കോടതിയിൽ നിന്നാണ്. അവിടെ നിന്ന് വന്ന വിധി, പെൺകുട്ടി പ്രായപൂർത്തിയായിട്ടില്ല എങ്കിലും ഋതുമതിയായാൽ അവൾക്ക് വിവാഹം കഴിക്കാം, അതിന് മാതാപിതാക്കളുടെ പോലും സമ്മതമില്ല എന്ന്. അതും വളരെ വിചിത്രമായിട്ടുള്ളൊരു വിധിയാണ്. വളരെയേറെ വിമർശനവും ആ വിധിക്കെതിരെ ഉണ്ട്. ഇനിയിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് കേരളത്തിൽ നിന്ന് ഒരു മുസ്ലിം പുരുഷന് മുത്തലാഖ് ചെയ്ത് കഴിഞ്ഞിട്ട് എത്ര സ്ത്രീകളെ വേണമെങ്കിലും കെട്ടാവുന്ന തരത്തിൽ മറ്റൊരു വിധി കൂടി വന്നിരിക്കുന്നു. ഇതൊന്നും അന്തിമമായിട്ടുള്ള വിധിയല്ല. ഓരോ ജഡ്ജിമാർ പറയുന്നത് അതിനു മുകളിൽ വേറെ കോടതിയും ജഡ്ജിയും ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ ഈ സിസ്റ്റം ഒന്ന് ഓർത്തു നോക്കിക്കേ. BJP ആണ് ഇന്ത്യ ഭരിക്കുന്നത്. ഈ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഈ ഇടതുപക്ഷവും നക്സലുകളും മറ്റുമൊക്കെ ഉണ്ടാക്കി വച്ചിരിക്കുന്ന ഒരുപാട് ഈ രാജ്യത്തെ തകർക്കാനുള്ള ഒരുപാട് മോശപ്പെട്ട സിസ്റ്റങ്ങൾ അവർ തകർക്കാവുന്നതിൻ്റെ പരമാവധി തകർത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ടും ഇത്തരം ചില വിധികളാണ് ഇതേപോലുള്ള കോടതികളിൽ നിന്ന് വരുന്നത് എങ്കിൽ 2014 മുതൽ ഇതുവരെയും സോണിയാഗാന്ധി തന്നെ നിയന്ത്രിക്കുന്ന ഏതെങ്കിലും ഒരു പാവയായിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നതെങ്കിൽ എന്തായിരുന്നു ഇന്ത്യയുടെ ഇന്നത്തെ അവസ്ഥ എന്ന് എല്ലാവരും ചിന്തിച്ചാൽ കൊള്ളാം. BJP ഭരിച്ചിട്ട് പോലും ഇന്ത്യയിലെ ചില കോടതികളിൽ നിന്ന് ഇത്രയും വിചിത്രമായിട്ടുള്ള വിധികളാണ് വരുന്നത്. കാരണം ഈ വിധികൾ ശരിക്കും സാമ്യമുള്ളത് ശരിയത്ത് കോടതി വിധികളോടാണ്. സമാനമായ രീതിയിലുള്ള കോടതി വിധികളാണ്. ഇവിടെ ഒന്നും സ്ത്രീക്ക് യാതൊരു പ്രാധാന്യം കിട്ടുന്നില്ല എന്നുള്ള പുരുഷ കേന്ദ്രീകൃതമായിട്ടുള്ള വിധികളാണ് വന്നതെല്ലാം. സ്ത്രീയെ പരിഗണിക്കുന്നതേയില്ല എന്നതാണ് ഈ 3 കേസിലും. ഇത് തന്നെയാണ് ശരിയത്ത് നിയമത്തിലും പറയുന്നത്. അവിടെ എല്ലാം പുരുഷനാണ്, പുരുഷൻ പറയുന്ന പുരുഷന് വേണ്ടിയിട്ടാണ് ആ വിധികളെല്ലാം. അപ്പോൾ BJP കൂടിയല്ലായിരുന്നു ഭരണത്തിലെങ്കിൽ ഉള്ള അവസ്ഥയൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇതിനുവേണ്ടി മാത്രമാണ് ഈ ഒരു 3 വിചിത്രമായിട്ടുള്ള വിധികൾ നിങ്ങളുടെ മുന്നിൽ പറയേണ്ടി വന്നത്. ഇനി മറ്റൊരു വാർത്തയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇപ്പോൾ രമേശ് ബാബു പ്രജ്ഞാനന്ദ എന്ന നമ്മുടെ മിടുക്കനായിട്ടുള്ള 17-കാരൻ തമിഴ്നാട്ടുകാരൻ പയ്യനാണ് ഇപ്പോൾ ലോക ശ്രദ്ധ ആകർഷിച്ച് നിൽക്കുന്നത്. 2-3 ദിവസത്തിന് മുമ്പ് ഈ 17-കാരൻ, ഈ മിടുക്കനായിട്ടുള്ള പയ്യൻ, ലോക ചാമ്പ്യനായിട്ടുള്ള മാഗ്നസ് കാൾസനെ 3 തവണ തോൽപ്പിച്ച വാർത്ത ആദ്യം ഇവിടെയുള്ള, ഇപ്പോൾ ഈ മുഖ്യധാര മാധ്യമങ്ങൾ, സോഷ്യൽ മീഡിയ മാധ്യമങ്ങൾ അങ്ങനെ വേർതിരിവില്ലാതായി മാറിയിരിക്കുന്നു. കാരണം മുഖ്യധാര മാധ്യമങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കാണുന്ന ചാനലുകളൊന്നും അല്ല ഇപ്പോൾ മുഖ്യധാര മാധ്യമങ്ങൾ. ഇപ്പോൾ ആ സ്ഥാനം സോഷ്യൽ മീഡിയ ഏറ്റ് കഴിഞ്ഞിരിക്കുന്നു. കാരണം ആളുകൾക്ക് ഈ TV ചാനലുകളെക്കാൾ കൂടുതൽ വിശ്വാസം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലാണ്. അവർ ഒരുപക്ഷെ ഈ പ്രജ്ഞാനന്ദ നെറ്റിയിൽ ഇങ്ങനെ വീതിയിൽ
ഭസ്മമൊക്കെ തൊട്ടതുകൊണ്ടാവാം വലിയ വാർത്താ പ്രാധാന്യമൊന്നും കൊടുത്തില്ല ആദ്യ ദിവസം. പക്ഷേ സോഷ്യൽ മീഡിയയും മറ്റുമൊക്കെ ഇതങ്ങ് വളരെ വലിയ രീതിയിൽ അങ്ങ് ആഘോഷിച്ചു. കുറച്ചൊക്കെ അതിശയോക്തിപരവും കുറച്ച് ഭാവനയൊക്കെ ചേർത്തിട്ടു ഒരുപാട് ട്രോളായിട്ട് വന്നു, പോസ്റ്റായിട്ട് വന്നു. ഒടുവിൽ ഇത് ഏറ്റെടുത്ത് ടി വി ചാനലുകളും ഇത് വലിയ വാർത്തയാക്കി. അപ്പോഴേക്കും ഇതെല്ലാമായി. മുൻപ് പറഞ്ഞതുപോലെ ഇവിടെ ചില ഇടത് എക്കോ സിസ്റ്റമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് ഇപ്പോൾ പൊളിച്ചടിക്കി തുടങ്ങിയിട്ടുണ്ട്. ഇവർ മനഃപൂർവ്വം തമസ്കരിച്ചാലും വേണമെന്ന് വെച്ചാൽ ഇതെല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റും എന്ന് ചിലരൊക്കെ കാണിച്ചു കൊടുക്കുന്നു. ഇനി ഈ ചെസ്സിൻ്റെ, ഈ ചെസ് വിജയത്തിൻ്റെ ഈ വിജയത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെയാണ് ദാ മറ്റൊരു പ്രമുഖ വ്യക്തി ഒരു പരാമർശം നടത്തിയിരിക്കുന്നു. ആ പറഞ്ഞിരിക്കുന്ന മറ്റാരുമല്ല, സൗദിയിലെ ഗ്രാൻഡ് മുഫ്തിയാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിലവിലെ സാഹചര്യത്തിൽ ചെസ് കളി എന്നത് ഇസ്ലാമിൽ അനുവദനീയമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ ചെസ്സിൽ ഏറ്റവും പവറുള്ളത് ഇറാനിക്കാണല്ലോ. ഇനി അതുകൊണ്ടാണോ എന്തോ, അതോ ഇനി റാണി തട്ടമിടാത്തത് കൊണ്ടാണോ എന്നറിയില്ല ഇങ്ങനൊരു തീരുമാനം. ഇതൊക്കെ ട്രോളായിട്ട് വരുന്ന കാര്യങ്ങളാണ്. വേറെ ചില ട്രോളന്മാർ പറയുന്നത് ചെസ് കളിക്കണമെങ്കിൽ അത്യാവശ്യം തലയിൽ ആൾതാമസം, ബുദ്ധിയും വകതിരിവൊക്കെ ഉണ്ടായിരിക്കണം, അതും ഇല്ലാത്ത കൊണ്ടാവാം ഒരു പക്ഷേ പറയുന്നത് എന്ന തരത്തിലും ട്രോളുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ പ്രസ്താവന വന്ന ഒരു സമയം നോക്കൂ, ഇന്ത്യയിൽ ഒരു 17-കാരൻ ലോക ചാമ്പ്യനെ തന്നെ തോൽപ്പിച്ചു. ചെസ് എന്ന ആ ഗെയിം ആളുകളുടെ ഇടയിൽ ഇങ്ങനെ ചർച്ചാ വിഷയമായി നിൽക്കുന്ന സമയത്ത് തന്നെ ദാ ഒരു പ്രസ്താവന വരുന്നു, നിലവിലെ സാഹചര്യത്തിൽ ചെസ് ഇസ്ലാമിൽ അനുവദനീയമല്ല എന്ന്. എന്തരാണോ എന്തോ. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.